നമഃശിവായ. ഞാൻ നേഹ കൃഷ്ണ, 2ൽ പഠിക്കുന്നു. ഇന്ന് ജൂലൈ 28, പ്രകൃതി സംരക്ഷണ ദിനം. ആകാശം, വായു, ജലം, മണ്ണ്, ഭൂമി ഇവിടെ ചേർന്നതാണ് പ്രകൃതി. പ്രകൃതി നമ്മുടെ അമ്മയാണ്. മനുഷ്യർ പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെയാണ്. മറ്റു ജീവജാലങ്ങളെ പോലെ തന്നെ മനുഷ്യന് പ്രകൃതി കൂടാതെ ഒരു നിലനിൽപ്പ് സാധ്യമല്ല. പക്ഷേ മനുഷ്യൻ പ്രകൃതിയെ നശിപ്പിക്കുന്നു. വയലുകൾ നിലത്തും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും കത്തിച്ചും അവർ പ്രകൃതിയെ നശിപ്പിക്കുന്നു. പക്ഷെ ഒരു കാലത്തും പ്രകൃതി നമുക്ക് തോൽപ്പിക്കാനാവില്ല. പ്രകൃതി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. പ്രകൃതി ദുരന്തങ്ങളായി, വൈറസുകളായി പ്രകൃതിനെ ആളടിക്കുന്നു. അതുകൊണ്ട് മരങ്ങൾ നട്ടുപിടിപ്പിച്ചു, സകലജീവികളെ സ്നേഹിച്ചു, സംരക്ഷിച്ചു നമുക്ക് യാത്ര തുടങ്ങാം. നന്ദി, നമസ്കാരം.